ആഹസ്വാദ് മായാസ് കുക്ക് ബുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഭേണ്ടി ഫ്രൈ ആണ്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായി കിട്ടുന്ന ഈ ഭേണ്ടി ഫ്രൈ അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഫ്രൈ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തീർച്ചയാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനു മുമ്പ് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്ന മീഡിയം സൈസിലുള്ള 20 വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്കയുടെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയ ശേഷം 4 പീസാക്കി എടുത്തിട്ടുണ്ട്. നീളത്തിലൊന്ന് കട്ട് ചെയ്ത് ക്രോസ് ആയിട്ടും കട്ട് ചെയ്തു, അങ്ങനെ 4 പീസ്. ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് വെണ്ടയ്ക്കയെല്ലാം മസാല പുരട്ടി വെക്കണം. അതിനുള്ള മസാല തയ്യാറാക്കാനായി ഒരു ബൗൾ എടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെണ്ടയ്ക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഇവയെല്ലാം ഇടാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഒരു തിക്ക് പേസ്റ്റ് ആക്കാനായി ഇതിൽ കുറേശ്ശെ കേഡ് ആഡ് ചെയ്യാം. ഇതേപോലെ നന്നായി മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് ആക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ കേഡ് ഇതിൽ ചേർത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കുമ്പോൾ സ്റ്റിക്കി ആയിട്ടിരിക്കും, അത് മാറിക്കിട്ടാനാണ് തൈര് ചേർക്കുന്നത്. അങ്ങനെ മസാല തിക്ക് പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വെണ്ടയ്ക്ക പീസസിൻ്റെ എല്ലാ വശങ്ങളിലും മസാല കോട്ടാകണം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഒരു ഫ്രൈയിങ് പാൻ സ്റ്റവിൽ വെച്ച് ചൂടാക്കാം. ഡീപ് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയി കിട്ടും. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത വെണ്ടയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയുടെ രണ്ട് സൈഡും ഫ്രൈ ആകുമ്പോൾ മസാലയുടെ കളർ ബ്രൗൺ ആയി വരും, വെണ്ടയ്ക്കയുടെയും കളർ മാറി വരും. ഇതുപോലെ ആവുമ്പോൾ എണ്ണയിൽ നിന്നും എടുക്കാം. കട്ടയായി വന്നാൽ ചൂട് മാറുമ്പോൾ നമുക്ക് ഓരോന്നായി അടർത്തി എടുക്കാവുന്നതാണ്. ചൂടായ ഓയിലിൽ
ഇങ്ങനെ ഓരോ പീസസ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതുമാണ്. ഇപ്പോൾ എല്ലാം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നു. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ്. കുട്ടികൾക്കും വലിയവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഈ ഭേണ്ടി ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും നല്ല നല്ല റെസിപ്പിയുമായി വേഗം വരാം. Bye. Thank you.